Hi friends, LLKC cutting and stitching in the Puthiri video like a swagatham in the video and Karnikam Pona the collar of vegetable, round collar of vegetable or a plated kurtiane, very easy at the stitchy and betum, then a kurti style and a gown style, the stitchy. Then I have a first body part of cutting than a Karnikana, other than I have a rend Tunian at the tail of the friend of Bara. Back where Ridilani and Katana, the friendly and threadwork material at the tiller, the backly and Sada chiffon, gentleman chiffon on at the tiller, and Namki the measurement at Alapatam, Madia, Namka shoulder at Alapatam, Adamumbati in the length, Pandran Dinjana length at the tiller, Padimun Dinjana Sadar Nedicale, the Pandran Dinjana, shoulder and every day air inch marked or the tender, and Namka thigh, armhole of him, air inch marked or come. Anne Namuka. Chest bagam padanonar inch mark edodka armhole namke rand point tamile verch edutitte onar inch koichum mark edutte verch edka or curve shape le namke idonne verch edka appo idu pole yane armhole verch edutittunde adu pole thanne ini namaku vendathu yan ivide collar vechittanallo stitch Upon and with a friend of them shoulder, nala inch marke dodka, the vola near the initiation Namaka moon inch and neck in the agaled kanda de moon inch and a friend of back of Kathin de agalam and Namaka friend Kathu matrane Korshi on the inch Taitha Murikanda, the collar around collar yane, but back Kathu Murikanda Avishilla, but Namkide, the Nuru Connelly, Vershudka, crossingly Vershudka. இது போல க்ராஸிங்கிலே ஃப்ரண்ட் ஐட்டும் வர்ச்சு எடுக்க. இனி நமக்கு இது வந்து கட் செய்து மாத்தினதுக்கு முன்ன நமக்கு பாடியோட வீதி ஒரு 10 இன்ச் மார்க் செய்து எடுக்க. இனி நமக்கு இது வந்து ஷேப் செய்துட்டு நமக்கு இது வந்து இந்த பாடி பார்ட் கட் செய்து எடுக்க. ஃபர்ஸ்ட் நமக்கு ஆம் ஹோலின் அவிடனே ஆம் ஹோல் கட் செய்து மாட்ட. இனி மார்க் செய்ததிலூட நமக்கு ஃபர்ஸ்ட் ஆம் ஹோல் கட் செய்யாம். Collar, Illade, Ningalka stitch on the Dane, Sadaka with the cutta the pola cutta the Madi, Nanibata collar of which tanide stitch in the Padondane, the Poltana chest bathan the Nani the pleated in the dome Korshitae body Sada Padimun inch thaite pleated in the Nangle, Corponilla, Nanibata Padimun inch Erkatilane pleated in the இப்போ நான் இവിടെ ஆம் ஹோல் கட் செய்துட்டேன் இன்னும் நமக்கு வேண்டது ஃப்ரண்ட் கயத்தின நம்ம அடையாளப்படுத்திய collar ஸ்டிட்ச் பண்ண ஒரு கோன் ஷேப்பில் 1/2 இன்ச் தாழ்த்திட்டு கட் செய்து எடுக்க. இது போலயான உண்டாவ பேக் கயத்து ஒரு 1/2 இன்ச் மட்டும் கட் செய்து எடுக்கான வேண்டது 1/2 இன்ச்சே கட் செய்யுண்டு. அப்போ இது போலயான கட்டிங் உண்டாவலே നമുക്ക് ഇത് നിവർത്തി വെച്ചോക്കാം ഈ ഒരു രീതിയിലാണ് കട്ടിംഗ് നമുക്ക് ഫസ്റ്റ് ഷോൾഡർ രണ്ടും സ്റ്റിച്ച് ചെയ്തു കൊടുക്കാനാണ് വേണ്ടത് ഇപ്പോ ഫസ്റ്റ് ചെയ്യേണ്ടത് നമുക്ക് ഷോൾഡർ സ്റ്റിച്ച് ചെയ്തു കൊടുക്കാനാണ് വേണ്ടത് അതിനു ശേഷമാണ് നമുക്ക് കോളർ കട്ട് ചെയ്യേണ്ടത് അതിനു മുൻപായിട്ട് നമുക്ക് സ്ലീവ് കട്ട് ചെയ്യാം ബാക്കി വരുന്ന പീസ് ഞാൻ ഇവിടെ നാല് ലെയർ ആയിട്ട് മടക്കി കൊടുത്തിട്ടുണ്ട് ഇനി സ്ലീവ് ലെങ്ത് എത്രയാണ് നിങ്ങൾക്ക് വേണ്ടത് ആ ലെങ്ത് ഫസ്റ്റ് എടുക്കാം ഞാൻ ഇവിടെ മുക്കാൽ സ്ലീവ് ആണ് എടുക്കുന്നത് 16-17 ഇഞ്ച് ലെങ്ത് എടുക്കുന്നുണ്ട് അതുപോലെ താഴെ ഒരു 7 ഇഞ്ച് മാർക്ക് ചെയ്തു കൊടുക്കുന്നേ നമുക്ക് വേണ്ടത് ആം ഹോള് ദ ഭാഗം അടയാളപ്പെടുത്തി കൊടുക്കാം 10 ഇഞ്ച് ഇത് മാർക്ക് ചെയ്തു കൊടുക്കുന്നുണ്ട് നമുക്ക് ഇതൊന്ന് ഷേപ്പ് ചെയ്തിട്ട് കട്ട് ചെയ്യാം இப்போ இവിടെ ஸ்லீவ் ஆயிட்டுണ്ട് அதுபோல തന്നെ பாடி பார்ட்டும் ஆயிட்டுണ്ട് இனி நமக்கு இது ஃபர்ஸ்ட் பாடி பார்ட் ஸ்டிட்ச் ചെയ്യാം பாடி பார்ட் ரெண்டு ஷோல்டர் கூட்டனதுக்கு முன்பாயிட்டு பேக்கில நான் ஜிப் எல்லாம் வெச்சு கொடுக்கிறது ஒரு ஹுக் வெச்சு கொடுத்துட்டு ஆனா செய்யின்றது அப்ப நான் இവിടെ 5 இன்ச் லெங்த்திலும் 1/2 இன்ச் வீதியிலும் ஒரு துணி നാല് சைடும் ஸ்டிட்ச் செய்துட்டு எடுத்துட்டேன் இது போல ஒரு துணியான எடுத்துட்டுள்ளது அப்ப பேக் பீஸ்ന്‍റെ சென்டர் லைட் நமக்கு வந்து மார்க் செய்து கொடுக்க 16 இன்ச்ന്‍റെ பகுதி 8 இன்ச் நமக்கு மார்க் செய்து கொடுக்க
5 inch length ilana njan eduthittullad oru 4 inch length mark cheyidukkam sada zip ok stitch cheynadhu pole thanne marichiduvaanu vendathu pakshe idu njan hook vechittana cheynadhu namukku ee nammal edutha piece thuni nammada thuninte mugalilottayittu vechittu rendine center laayittu stitch kodukkam ഞാൻ ഈ കാണുന്നത് പോലെ തന്നെ നിങ്ങൾ ചെയ്യാ ആദ്യം ഈ മാർക്ക് ചെയ്തതുവരെ ഒരു സ്റ്റിച്ച് കൊടുക്ക ഇനി ഇതിലൂടെ തന്നെ മുകളിലോട്ടേക്കും ഒരു സ്റ്റിച്ച് കൊടുക്ക ആ സെയിം സ്റ്റിച്ചിൽ തന്നെ ആ മുകളിലോട്ടേക്കും ഒരു സ്റ്റിച്ച് കൊടുക്കാനാണ് വേണ്ടത് ഇനി വേണ്ടത് ഒരു 1/2 ഇഞ്ച് ഡിഫറൻസിൽ രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്തു കൊടുക്കാനാണ് വേണ്ടത് ഈ സ്റ്റിച്ച് ചെയ്തതിന്റെ രണ്ട് വശത്തോട്ടായിട്ട് 1/2 ഇഞ്ച് ഡിഫറൻസിൽ Stitching would kind of under the same zip of a kuna same deal than yana stitch it under the box deal is stitch it out come any mugalilo take condora zip of kuna angle ningle zip in the lavelli the wall a tuni mursha to corner under the same zip of kuna deal than yana up with the wall ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട് ഇനി നമ്മൾ ആദ്യം നടുക്ക് സ്റ്റിച്ച് ചെയ്തത് ഒന്ന് കട്ട് ചെയ്യാം ശ്രദ്ധിക്കേണ്ടത് നടുക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്തതാണ് കട്ട് ചെയ്യേണ്ടത് രണ്ട് സൈഡിലും സ്റ്റിച്ച് ചെയ്തതല്ല ഇതുപോലെ കട്ട് ചെയ്തിട്ട് രണ്ടിൻ്റെ ആ കോണ രീതിയിൽ നമുക്ക് ഒരു കട്ടിംഗ് കൊടുക്കാം ഈ ഒരു രണ്ട് സൈഡിലും കട്ടിംഗ് കൊടുക്കാം ഇതുപോലെ നമുക്കിത് സാധാരണ സിപ്പൊക്കെ സ്റ്റിച്ച് ചെയ്യുന്നത് പോലെ തന്നെ മോശം വശത്തോട്ടേക്ക് മറിച്ചിട്ടിട്ട് സെക്കൻഡ് സ്റ്റിച്ച് കൊടുക്കുകയാണ് വേണ്ടത് ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത് അപ്പോൾ നമുക്കിത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം ഇതുപോലെ സെക്കൻഡ് സ്റ്റിച്ച് കൊടുക്കാം കാലഞ്ച് ഡിഫറൻസിലാണ് സ്റ്റിച്ച് ചെയ്യേണ്ടത് ഞാനിപ്പോൾ സ്റ്റിച്ച് ചെയ്യുന്ന ഈ ഡ്രസ്സ് സാധാരണ ഒരു മീഡിയം സൈസ് കുർത്തിയാണ് സ്റ്റിച്ച് ചെയ്യുന്നത് നിങ്ങൾക്ക് നിങ്ങളുടെ മെഷർമെൻറ്റ് വേണ്ടിക്കിൽ നിങ്ങൾ കമൻറ്റിൽ അറിയിക്കാം അപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ എല്ലാവരും മാക്സിമം ഷെയർ ചെയ്യുക അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക തൊട്ടടുത്ത ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക അപ്പോൾ ഇവിടെ ഞാൻ ബാക്ക് ഇതിന് ബട്ടൺ വെച്ച് കൊടുക്കാൻ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട് ഇനി നമുക്ക് വേണ്ടത് രണ്ടിൻ്റെ ഷോൾഡർ തമ്മിൽ കൂട്ടിക്കൊടുക്കുകയാണ് വേണ്ടത് രണ്ടിൻ്റെ ഷോൾഡർ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം ഫസ്റ്റ് ഞാനിവിടെ രണ്ട് ഷോൾഡറും സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട് ഇനി നമുക്ക് വേണ്ടത് ഇനിയാണ് കോളർ വെച്ച് കൊടുക്കേണ്ടത് റൗണ്ട് കോളറെയാണ് വെച്ച് കൊടുക്കുന്നത് അപ്പം ആദ്യം നമുക്ക് ഞാനിവിടെ ഒരു 16 ഇഞ്ച് ലെങ്ത്തിൽ ഒരു പീസ് തുണി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് 16.5 ഇഞ്ച് ലെങ്ത്ത് അതുപോലെ തന്നെ ഒരു 3 ഇഞ്ച് വീതിയിലും ഒരു തുണി കട്ട് ചെയ്തിട്ടുണ്ട് ഇനി നമുക്ക് വേണ്ടത് നിങ്ങൾ കോളർ കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ആദ്യം നിങ്ങളുടെ കോളറിൻ്റെ ഈ റൗണ്ട് മൊത്തം ഒന്ന് അളന്ന് നോക്കുക അത്രയാണ് ലെങ്ത്ത് ഉള്ളത് നോക്കുക ഇതിപ്പോൾ ഇവിടെ 16 ഇഞ്ചാണ് ഉള്ളത് 1/2 ഇഞ്ച് രണ്ട് സൈഡിലും സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ 16.5 ഇഞ്ച് എടുത്തിട്ടുള്ളത് നിങ്ങളുടെ കോളറിൻ്റെ റൗണ്ട് എത്രയാണോ അതിന് ഒരു 1/2 ഇഞ്ച് കൂട്ടിയിട്ട് മുറിക്കുകയാണ് വേണ്ടത് അതിനുശേഷം നമുക്കിതുപോലെ മടക്കി കൊടുക്കുക അതിനുശേഷം നടുക്കിനെ ഒന്ന് മടക്കി കൊടുക്കുക 3 ഇഞ്ചിൽ തുണിയാണ് എടുത്തിട്ടുണ്ട് ഞാൻ എടുത്തിട്ടുള്ളത് വീതിയിൽ ഇതുപോലെ തന്നെ കോളറിൻ്റെ അറ്റത്ത് വെച്ച് കൊടുക്കാം നമ്മുടെ നെക്കിൻ്റെ അറ്റത്ത് വെച്ച് കൊടുക്കാം ഫുള്ളായിട്ട് ഇതുപോലെ ഒന്ന് റൗണ്ടായിട്ട് ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്
full light, Adam double mud code car, then Shasham, Randende Atteto, or a mud code carna vanda de, Yuridile, Namkeni full light on the stitch eduka. A three low round color, stitcham, valery simple at a stitcham by two. Yuridile, Namka full IT around it, cover eduka. കാലിഞ്ചി നമ്മുടെ നെക്ക് കട്ട് ചെയ്തതിന്റെ അവിടെ ഉള്ളോട്ട് ആക്കിയിട്ടാണ് കോളറ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടത് ഇതുപോലെ ഒന്ന് ഫുൾ ആയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം ഇതില് ശ്രദ്ധിക്കുക ഈ കുർത്തി സ്റ്റിച്ച് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ആ ഒരു പ്ലേറ്റ് താഴ്ഭാഗത്തെ പ്ലേറ്റ് രണ്ടേയും അതുപോലെ തന്നെ ഈ കോളർ സ്റ്റിച്ച് ചെയ്യേണ്ടത് മാത്രമേ ഉള്ളൂ ബാക്കിയെല്ലാം നമ്മുടെ സെയിം ടോപ്പൊക്കെ സ്റ്റിച്ച് ചെയ്യുന്നത് പോലെ തന്നെയാണ് അപ്പോൾ നമ്മുടെ കോളർ ഇവിടെ ആയിട്ടുണ്ട് കണ്ടോ ഇതുപോലെ നമുക്ക് ആ രണ്ട് സൈഡിൽ ബട്ടൺ വെച്ച് കൊടുക്കുകയേ വേണ്ടൂ നമുക്ക് സ്ലീവ് കൂട്ടി കൊടുക്കാനാണ് വേണ്ടത് അപ്പോൾ ഞാൻ ഇവിടെ സ്ലീവ് കൂട്ടി കൊടുത്തിട്ടുണ്ട് ഇനി നമുക്ക് വേണ്ടത് താഴ്ഭാഗത്ത് പ്ലേറ്റ് ഇട്ട് കൊടുക്കാനാണ് വേണ്ടത് അതാണ് നെക്സ്റ്റ് സ്റ്റെപ്പ് അതിനെ ഇവിടെ നമുക്ക് തുണി എടുക്കുമ്പോൾ നിങ്ങളുടെ ടോട്ടൽ ലെങ്ത്തിൽ ബോഡി ലെങ്ത് കുറച്ചിട്ട് എത്രയാണോ ലെങ്ത് വേണ്ടത് ആ ഒരു ലെങ്ത്തിൽ തുണി എടുക്കുക ഞാൻ ഇവിടെ 40 ഇഞ്ച് ലെങ്ത്തിലാണ് പ്ലേറ്റ് ഇടാൻ വേണ്ടിയിട്ട് തുണി എടുത്തിട്ടുള്ളത് വീതി 51 55 ഇഞ്ച് വരെ വീതി ഉണ്ട് 55 ഇഞ്ച് വീതിയിലാണ് ഞാൻ ഇത് എടുത്തിട്ടുള്ളത് വീതി നിങ്ങൾക്ക് എത്രയാണോ തുണിൻ്റെ വീതി കിട്ടുന്നത് ആ വീതി ഫുൾ ആയിട്ട് എടുക്കാം പ്ലേറ്റ് ഇട്ട് കൊടുക്കാനാണ് വേണ്ടത് ലെങ്ത് ഞാൻ ഇവിടെ 40 ഇഞ്ച് ലെങ്ത് ആണ് എടുത്തിട്ടുള്ളത് പ്ലസ് ബോഡീൻ്റെ 12 ഇഞ്ച് അപ്പോൾ 52 ഇഞ്ചാണ് ഉള്ളത് നിങ്ങളുടെ ലെങ്ത് എത്രയാണോ വേണ്ടത് അത് ബോഡി ലെങ്ത് കുറച്ചിട്ട് പ്ലേറ്റ് ഇടാണ് രണ്ട് പീസ് കട്ട് ചെയ്തെടുക്കാനാണ് വേണ്ടത് ഞാനിവിടെ ജെൻറ്റിൽമാൻ ഷിഫോൺ തുണിയാണ് എടുത്തിട്ടുള്ളത് ഇനി നമുക്ക് വേണ്ടത് ഈ രണ്ട് പീസ് തുണിയും നമുക്ക് ഇതൊന്ന് പ്ലേറ്റ് ഇട്ട് കൊടുക്കാം ചെറുതായിട്ട് പ്ലേറ്റ് ഇട്ട് കൊടുക്കാനാണ് വേണ്ടത് രണ്ട് ഭാഗത്തേക്കും പ്ലേറ്റ് ഇട്ട് കൊടുക്കാനാണ് വേണ്ടത് അതിനായിട്ട് ഞാനിവിടെ ഒരു നീഡിൽ നൂല് കോർത്ത് കൊടുത്തിട്ടുണ്ട് ഇനി നമുക്ക് ഫസ്റ്റ് ഒരു പീസ് തുണി എടുത്തിട്ട് നമുക്ക് ചെറുതായിട്ടൊന്ന് ഫുള്ളായിട്ടൊന്ന് തുന്നിക്കൊടുക്കാം ചെറുതായിട്ട് തുന്നിക്കൊടുക്കാം ഇതാണ് എളുപ്പം നിങ്ങൾക്ക് ചെറുതായിട്ട് പ്ലേറ്റ് ഇടുന്നതിനെ കാട്ടി നല്ലത് ഇതുപോലെ തുന്നിയിട്ട് പ്ലേറ്റ് ഇടുന്നതാണ് നല്ലത് ഇതുപോലെ ഫുള്ളായിട്ട് തുന്നിക്കൊടുക്കാം നമ്മുടെ ബോഡീൻ്റെ അളവിലാണ് നൂല് എടുക്കേണ്ടത് അതാകുമ്പോൾ കറക്റ്റായിട്ട് ഒരു കൂടുതലും കുറവില്ലാണ്ട് തന്നെ നമുക്ക് പ്ലേറ്റ് ഇട്ടതിന് ശേഷം കിട്ടും അപ്പോൾ ഞാനിവിടെ രണ്ട് തുണിയും പ്ലേറ്റ് ഇട്ടിട്ടുണ്ട് നമുക്ക് വേണ്ടത് ബോഡിക്ക് തമ്മിൽ കൂട്ടി വെച്ച് കൊടുക്കുകയാണ് വേണ്ടത് ഇതിൻ്റെ നല്ല വശം തമ്മിൽ വെച്ച് കൊടുത്തിട്ട് ഇത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത് അപ്പോൾ നമുക്കത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം രണ്ട് ബോഡി പാർട്ടിനും നമ്മൾ ഈ സ്കേർട്ട് കൂട്ടിക്കൊടുക്കാം ഇത്രയേ ഉള്ളൂ ഇത് മനസ്സിലാക്കാൻ ഇനി നമുക്ക് സാധാരണ ഇത് കൂട്ടിക്കൊടുത്തതിന് ശേഷം നമുക്ക് ഷേപ്പ് ചെയ്ത് കൊടുക്കുകയേ വേണ്ടൂ രണ്ട് സൈഡും ഇത് ഫുള്ളായിട്ടൊന്ന് കൂട്ടി യോജിപ്പിച്ച് കൊടുക്കാം അപ്പോൾ ഞാനിവിടെ രണ്ട് പ്ലേറ്റും ഇട്ട് കൊടുത്തിട്ടുണ്ട് ഇനി നമുക്ക് വേണ്ടത് ഇതൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത് നമുക്കിതൊന്ന് ഫുള്ളായിട്ടൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം നിങ്ങളുടെ ഡ്രസ്സിൻ്റെ ഏതിൻ്റെ അളവിലാണോ വേണ്ടത് ആ അളവിൽ ഷേപ്പ് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത് ഇന്ന് ഫുള്ളായിട്ടൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം അതിനുശേഷം താഴ്ഭാഗം ഡബിൾ ഫോൾഡിൽ ചെറുതായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത് അപ്പോൾ നമ്മുടെ കുർത്തി ഇവിടെ ഷേപ്പ് ചെയ്തിട്ടായിട്ടുണ്ട് താഴ്ഭാഗവും സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് ചെറുതായിട്ട് താഴ്ഭാഗവും സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് അപ്പോൾ വളരെ ഈസി ആയിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും നെക്സ്റ്റ് വീഡിയോയുമായി വരുന്നവരെ ബൈ ബൈ